ഹലോ ഗെയ്സ്, നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഒരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് എൻട്രൻസിൽ ചെയ്തിട്ടുള്ള ഒരു ലൈറ്റാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുക, ഞങ്ങൾ ഇൻസൈഡൊക്കെ ചെയ്തിട്ടുള്ള ലൈറ്റുകളൊക്കെ ഒന്ന് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. സൈഡ് ഡിക്കോർ ചെയ്തിട്ടുള്ള ലൈറ്റുകളാണ്. വെച്ചാൽ ഞങ്ങൾ 3 ലൈറ്റ് അടുത്ത് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു വ്യത്യസ്ത മോഡൽ ട്രൈ ചെയ്തതാണ്. ഇൻസൈഡ് ഞങ്ങൾ കട്ടിങ്ങുകളെല്ലാം സ്ട്രിപ്പ് ലൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ട് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ കട്ടിങ്ങുകളിലെല്ലാം ഞങ്ങൾ സ്ട്രിപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ലൈറ്റിങ്ങും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുക, അത്രമാത്രമുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു വീഡിയോ ആണിത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇൻസൈഡ് ലൈറ്റുകളും ഡിക്കോറും സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തു. സ്പോട്ട് ലൈറ്റ് ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാനൊരു വെറുതെ ഒരു ജസ്റ്റ് എക്സാമ്പിൾ. ഇത് സെൻട്രലായിട്ട് നമ്മൾ കൊടുത്തൊരു ചാൻഡിയറാണ്. ചാൻഡിയർ വിത്ത് സ്പോട്ട് ലൈറ്റാണ്. അപ്പോൾ നമ്മൾ റൂമിൽ ഒരു 24 ലൈറ്റ് ആ ഒരു റേഞ്ചിലൊക്കെ നമ്മളിപ്പോൾ സ്പോട്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചാൻഡിയറും സിമ്പിൾ മോഡലാണ്. അത് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം ക്ലയൻറ്റ് കൊടുക്കുന്നതാണ്. നമ്മളെല്ലാ മെറ്റീരിയലെല്ലാം ചെയ്യുന്നത് അതൊക്കെ ക്ലയൻറ്റാണ്. അപ്പോൾ അവരുടെ ഡിസൈൻ അനുസരിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ അവർ മെറ്റീരിയൽ കൊടുക്കുന്നത് മാത്രം അവർക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്തു. പക്ഷെ നമ്മളതിൻ്റെ സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡിസൈൻ ചെയ്തതാണ്. കാരണം വെച്ചാൽ ഒരു വ്യത്യസ്ത മോഡലായിക്കോട്ടെ എന്നുള്ള ബേസിൽ ചെയ്തതാണ്. കാരണം വെച്ചാൽ 3 ലൈറ്റ് അടുപ്പിച്ച് കൊടുത്ത് ഒരു പുതിയൊരു വെറൈറ്റി അതിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിരിക്കണം. പിന്നെ ലൈറ്റും കാര്യങ്ങളും പവറൊക്കെ വന്നു കഴിഞ്ഞാൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ലൈറ്റ് സാധാരണ സ്പോട്ട് ലൈറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു റൂമിലായാലും ഒരു ചെറിയൊരു പോർഷനാണെങ്കിലും ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ലൈറ്റിൻ്റെ ഒരുപാട് ഇതുണ്ട്. ഞങ്ങൾ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾ ചെയ്തതാണ്. ബാത്റൂമിൽ അതായത് നമ്മൾ ഹെൽത്ത് കോസ്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് തന്നെ മിക്സറാണ്. പിന്നെ ഒരു ഷവർ മിക്സർ, അത് കൺസീൽഡാണ് നോർമലി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ക്ലോഡിയിട്ടാട്ടോ നമ്മൾ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്. ക്ലോഡി ഇൻസൈഡ് നമുക്ക് ബ്രാസിൻ്റെ ആണ് വരുന്നത്. ക്ലോഡി കുറച്ച് ഹെവിയാണ്. പരമാവധി മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ ഹെവി ചെയ്യുക. ഇത് ഷവർ, അതിൻ്റെ ഹെഡും കാര്യങ്ങളും. പിന്നെ അത് വരുന്ന നമ്മൾ ഹീറ്ററൊക്കെ നമുക്ക് വരുന്നത് സെൻട്രൽ ഹീറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. റൂംസിൻ്റെ ഉള്ളിൽ തന്നെ നോർമലി നമ്മളൊരു കബോർഡാണ് യൂസ് ചെയ്യുന്നത്. കബോർഡ് വാഷ് ബേസിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ മിററിലും LED ഉണ്ട്, കബോർഡിലും LED ഉണ്ട് കേട്ടോ. സ്വിച്ച് എല്ലാം പാനസോണിക്കാണ്. എല്ലാം ഒരു വൈറ്റിൽ സിൽവർ ഷെയ്ഡ് വരുന്ന ഒരു സ്വിച്ചാണ് യൂസ് ചെയ്യുന്നത്. ഇത് TV സോക്കറ്റ്, അതെന്ന് വെച്ചാൽ താഴത്തെ ഫ്ലോറിൽ ഞങ്ങൾ ചെയ്തൊരു വാഷ് ബേസിനാണ് കേട്ടോ. കബോർഡാണ്. പിന്നെ വലിയൊരു മിററും കൊടുത്തിട്ടുണ്ട്. ആ മിററിന് എല്ലാ കബോർഡ് സെറ്റ് ഓൾറെഡി വരുന്നതാണ്. ആ വാഷ് ബേസ് മാത്രം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ എല്ലാം റെഡിമെയ്ഡാണ്, പീസാണ്. ഞങ്ങൾ സെപ്പറേറ്റ് എല്ലാം പീസ് എടുത്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തതാണ്. പക്ഷെ നല്ല ഹെവി. ഇതും സെയിം കബോർഡ് തന്നെ കേട്ടോ. കബോർഡ് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ഗോൾഡ് തന്നെയാണ്. ടാപ്പൊക്കെ യൂസ് ചെയ്യുന്നത്. അതൊക്കെ എല്ലാം ക്ലൈൻ്റാണ്. പിന്നെ ഇൻസൈഡ് നമ്മളൊരു റൗണ്ട് ഒരു പുതിയ ഓവൽ ഷേപ്പ് നമ്മളൊരു വാഷ് ബേസ് ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഫിക്സിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഡ്രൈനേജ് തന്നെ നമ്മൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും നമുക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ക്ലോസറ്റ് ഇൻസൈഡ് നമ്മളൊരു ഷവർ മേക്കിങ് ഒരു ഹെൽത്ത് കോസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് മിക്സറായിട്ട്. സ്റ്റെപ്പിൻ്റെ ഇൻസൈഡ് ഞങ്ങൾ LED ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലിത് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. ഇനി പവറൊക്കെ വന്നതിന് ശേഷം കാണിക്കാം. ഇത് ഔട്ട് സൈഡ് നമ്മളൊരു ബോൾ ടൈപ്പാണ് ലൈറ്റ് കൊടുത്തത്. 2 സൈഡ് എൻട്രൻസിൽ ഇതേപോലത്തെ ലൈറ്റാണ് നമ്മൾ കൊടുത്തത്. ഇതൊരു പ്രത്യേക റിഫ്ലക്സ് ടൈപ്പാണ്. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നോർമൽ നല്ലൊരു ഡിസൈനും കൂടി ആയി വരുന്നുണ്ട്. ഫ്ലവർ മോഡലൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഈ ലൈറ്റിന്. ടൈപ്പൊക്കെ ആയിട്ട് വരും നോർമൽ. അത് നല്ല ഡിസൈനായിട്ടുള്ളൊരു ബോൾ ടൈപ്പ് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ലൈറ്റാണ്. ഇത് കിച്ചണാണ്. നമ്മൾ സാധാരണ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ സ്വിച്ചസും പാനസോണിക്കാണ്. പാനസോണിക്ക് ഇത് 45 ആംപിയർ. ഇത് ഏസർ സ്വിച്ചാണ്. നമ്മളിതിൽ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ 6mm വയറാണ്. 6 സ്ക്വയർ
വയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇൻസൈഡ് നമ്മൾ ലെഗൊക്കെ ചെയ്ത് മെറ്റലൊക്കെ നല്ല ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മൾ മിക്സർ ഓൾറെഡി മിക്സറാണത്. ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ, പിന്നെ 2 സോക്കറ്റ്, ഒരു കുക്കർ അതിൻ്റെ പവർ വരുന്നത് നമുക്ക് ഇവിടെ കേട്ടോ ഒരു സ്വിച്ച് കൺട്രോളൊക്കെ ഉണ്ട്. ഇൻസൈഡാണ് നമ്മൾ വയറൊക്കെ കണക്ഷൻ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഔട്ട് ഫാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സോക്കറ്റ് ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഫിക്സാണ്. പിന്നെ ഈ ഓവനും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഇൻസൈഡാണ് നമ്മൾ സോക്കറ്റ് ചെയ്യുന്നത്, പവർ സോക്കറ്റും കാര്യങ്ങളൊക്കെ. ഇതിലെ എക്സോസ്റ്റ് ഫാന്, ഇൻസൈഡ് ലൈറ്റ്, ഡിക്കോർ എല്ലാം സെയിം സ്പോട്ട് ലൈറ്റാണ്. നമ്മൾ കിച്ചണിലായാലും അതിൻ്റെ റൂംസിലായാലും ഹോളിലായാലും സെയിം ടൈപ്പാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് കിച്ചണിലൊരു ഹാങ്ങിങ് ലൈറ്റ് ഡിസൈന് വേണ്ടി കൊടുത്താണ്. ഇത് നമ്മൾ കുറച്ചും കൂടി ഒരു ഹൈറ്റൊക്കെ ഡിഫറെൻറ്റ് വരുത്താട്ടോ. പക്ഷേ അത് ക്ലയൻറ്റ് പറയണം ഇത്ര ഹൈറ്റ് വേണമെന്നാണ്. അപ്പോൾ ആ ഒരു ബേസിൽ വെച്ച് കൊടുത്താണ്. ഇത് ലോണ്ട്രിയിൽ നമ്മൾ ചെയ്യുന്ന മൊത്തം അതിൻ്റെ കൂടെ വാട്ടറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എല്ലാം വാട്ടർ ഓഫ് സ്വിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് സേഫായിട്ട് ചെയ്യുക. ഇത് ഇൻസൈഡ് ബാത്റൂമിൻ്റെ ഉള്ളത് നമ്മൾ ഒരു LED ലൈറ്റ്, എല്ലാം LED ആണ്. ഇപ്പം നോർമൽ എല്ലാ LED ആണ് യൂസ് ചെയ്യുന്നത്. ഇത് ഇതേപോലെ ഒരു മെയിൻ റൂമിൽ ഒരു സാധാ ഒരു നോർമൽ വാഷ് ബേസിൻ ചെയ്താണ്. അതിൽ ക്ലോസറ്റ്, ഒരു സാധാ ഷവർ, അങ്ങനെ ഇതിൽ മാത്രം നമ്മൾ നോർമൽ ഷവറാണ് ചെയ്തിരിക്കുന്നത് കൺസീൽഡ്. പിന്നെ ക്ലോസറ്റ് എല്ലാം ഓരോ ടൈപ്പാട്ടോ. സാധാരണത്തെ ഒരു മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാം നോർമൽ, ക്ലോസറ്റ് മാത്രം സെയിം ലൊക്കേഷൻ പോലെ. ഇത് മെയിൻ ലൈനാണ്. നമ്മൾ ടാങ്കിൻ്റെ ലൈൻ വന്നിട്ട് നേരെ വന്നിട്ട് നമ്മളൊരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ വെള്ളത്തിന് ഈ ഒരു മറ്റേ കളറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞങ്ങളൊരു ഫിൽറ്റർ ആദ്യം തന്നെ മെയിൻ ലൈൻ വരുന്നതിൽ വെച്ച് കൊടുത്ത് ടാങ്കൊക്കെ സാധാരണത്തെ പോലെ കൊടുത്ത് ടാങ്കിലേക്ക് ഞങ്ങൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഫിൽറ്റർ എന്തായാലും നിർബന്ധമാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ കാരണം. അത് തന്നെ ഒരു ടാപ്പ് പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഇൻ്റർലോക്ക് ഇതൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഒരു മോട്ടർ വെക്കണം എന്നുള്ള ബേസിൽ അതിൻ്റെ കറണ്ടും കാര്യങ്ങളും ഞങ്ങൾ സപ്ലൈ ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ മോട്ടർ വെച്ചതാണ്. ഇതിപ്പോൾ അഴിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ മാസ്റ്റർ ബെഡ്റൂമിൽ ബാത്റൂം ചെയ്തതാണ്. പക്ഷേ ഇത് ഫിക്സ് അല്ല. നമ്മൾ ഓൾറെഡി എനി ടൈം വേണമെന്നുണ്ടെങ്കിൽ ഇത് വേണ്ടെന്ന് വയ്ക്കുകയാണെങ്കിൽ നമുക്കിത് എടുത്ത് മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ ബെറ്ററാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ WC ഷത്താഫ് എല്ലായിടത്തിലും നമ്മൾ മിക്സർ തന്നെ കേട്ടോ. ഹോട്ട് വാട്ടർ കൂൾ വാട്ടറാണ് ഷത്താഫിന് ഹെൽത്ത് വാഷിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ബാത്റൂമിൽ നമ്മൾ എക്സോസ്റ്റ് ഫാൻ, അത് ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഷവർ സാധാരണ പോലെ തന്നെ എല്ലാ ബാത്റൂമുകളിലും ഷവറും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെയിം കൺസീൽഡ് ഷവറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പരമാവധി PPRും കാര്യങ്ങളൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അക്കോത്തരം ജർമ്മനിയാണ് സാധാരണ മെറ്റീരിയലെല്ലാം യൂസ് ചെയ്യുന്നത്. പിന്നെ ഷത്താഫ് വാഷ് ബേസിൻസ് എല്ലാ ബാത്റൂമിലും, അതായത് മാസ്റ്റർ ബെഡ്റൂം ഒഴിച്ച് ഒരു ഹോള് മജ്ലിസിൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാ ബാത്റൂമിലും സെയിം വാഷ് ബേസിനാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ എല്ലാവരും LED ഉണ്ട് കേട്ടോ, മിററിലും ഇതിലൊക്കെ. പിന്നെ ഒരു ഷവർ റൂം, അത് മാസ്റ്റർ ബെഡ്റൂമിലാണ്. ഇതിൽ നമ്മൾ അത്യാവശ്യം സ്പേസിലാണ് ഷവർ റൂമൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ കൺസീൽഡ് ഷവറും കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ ബാത്റൂമിലും ഇതുപോലെ തന്നെ കൺസീൽഡ് ഷവറും ബാത്റൂം സെറ്റാണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്ത വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. കാരണം ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് തുടർന്നുള്ള വീഡിയോകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന്